നമസ്കാരം, ലൗഡ് സ്പീക്കറിലേക്ക് സ്വാഗതം. കേരളം കണ്ട ഏറ്റവും വലിയ വികസന പദ്ധതിയാണ് കൊച്ചി മെട്രോ. കൊച്ചി മെട്രോയുടെ നിർമ്മാണം പൂർത്തിയാകുന്ന അതേ വേളയിൽ തന്നെ പുതിയ സ്ഥലത്തേക്ക് മെട്രോ എത്തിക്കുവാനുള്ള ചർച്ചകളും സംസ്ഥാന സർക്കാർ സജീവമാക്കി. ഇതിലേറ്റവും പ്രധാനമാണ് കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് മെട്രോ എത്തിക്കുക. ഇത് സംബന്ധിച്ചുള്ള സർവേ നടപടികൾ ആരംഭിച്ചു. സ്വാഭാവികമായിട്ടും ചില മേഖലകളിൽ നിന്നും പ്രതിഷേധവും ഉയർന്നിട്ടുണ്ട്. ആ മേഖലയിലെ നാട്ടുകാരും വ്യാപാരികളും മറ്റ് സംഘടനാ പ്രതിനിധികളുമാണ് ലൗഡ് സ്പീക്കറിൽ പങ്കെടുക്കുന്നത്. എന്തുകൊണ്ടാണ് കാക്കനാട് മേഖലയിലേക്കുള്ള സർവേ നടപടികളുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധം ഉയരാനുള്ള കാരണം എന്തൊക്കെയാണ് ഇവർക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളത്? അലൈൻമെൻറ്റ് സംബന്ധിച്ചുള്ള ചില അവ്യക്തതകളുണ്ട്, ചില ആശയങ്ങൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നവർ തന്നെ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അവർക്ക് ഇതിൽ എന്താണ് പറയാനുള്ളത് എന്ന് നമുക്ക് പരിശോധിക്കാം. ഏറ്റവും ആദ്യം എന്തുകൊണ്ടാണ്, നമുക്കറിയാം വലിയൊരു വികസന പദ്ധതിയാണ്, സ്വാഭാവികമായിട്ടും മെട്രോയുടെ ഒരു നേട്ടം ഇവിടെയുള്ള എല്ലാവർക്കും ലഭിക്കും, പക്ഷേ എന്തുകൊണ്ടാണ് ഈ അലൈൻമെന്റിനെ ഇപ്പോൾ എതിർക്കുന്നത്? മെട്രോ എന്നുള്ള ഈ വലിയ പദ്ധതിയിൽ ഇവിടുത്തെ ജനങ്ങളോ സ്ഥാപനങ്ങളോ ഒന്നും എതിരല്ല. തീർച്ചയായിട്ടും ഇത് വേണം. കേരളത്തിൻ്റെ സ്വപ്ന പദ്ധതിയാണ്. അത് ആലുവ മുതൽ പേട്ട വരെയുള്ളത് അതിൻ്റെ 80% പൂർത്തിയായി വരികയാണ്. പിന്നീടാണ് ഇതിൻ്റെ നീട്ടൽ, എക്സ്റ്റൻഷൻ ടു ഇൻഫോ പാർക്കിലേക്ക് വരുന്നത്. ഇത് ഇപ്പോൾ ഇവർ പ്രാഥമികമായി തുടങ്ങിയ ഈ അലൈൻമെൻറ്റ് അനുസരിച്ചിട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ കലൂര് ഇൻ്റർനാഷണൽ സ്റ്റേഡിയം തുടങ്ങി പാലാരിടത്ത് ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ 50%, അടുത്തത് എസ് എൻ ഡി പി ബൈപ്പാസ് ജംഗ്ഷനിൽ കഴിഞ്ഞിട്ടുള്ള എസ് എൻ ഡി പി ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ മുഴുവനും, അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുരുദേവ ക്ഷേത്രം, ഇങ്ങോട്ട് കിഴക്കോട്ട് പോകുന്നുണ്ടെങ്കിൽ വാഴക്കാല ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ ഭൂരിഭാഗം, അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഏറ്റവും അധികം നാശം, വലിയ ദ്രോഹം എന്നുള്ള നിലക്ക്, ഉപകാരം എന്നുള്ള നിലക്ക് വലിയ ഉപദ്രവമാകുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ ആയിരക്കണക്കിന് ആൾക്കാരുടെ ജീവനമാർഗം നഷ്ടപ്പെടുന്ന ഒരു പ്രക്രിയയാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. കാരണം ഈ സ്ഥാപനങ്ങളൊക്കെ പോകുമ്പോൾ അവിടെ ചെറുകിട കച്ചവടക്കാരും ഒക്കെ ആയിട്ട് ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്. ഇവരുടെ എല്ലാം ജീവിതമാർഗം നഷ്ടപ്പെടുന്ന ഒരു പദ്ധതിയാണ് ഇത്. ഇൻഫോ പാർക്കിലേക്കും ജില്ലാ തലസ്ഥാനമായ കാക്കനാട്ടിലേക്ക് അതുവഴി ഇൻഫോ പാർക്കിലും മെട്രോ സിറ്റിയിലും വരണമെങ്കിൽ മറ്റൊരു മാർഗം കൂടി എന്തുകൊണ്ട് ഇതിൻ്റെ ബന്ധപ്പെട്ട അധികാരികൾക്ക് സ്വീകരിച്ചുകൂടാ? അത് ഇപ്പോൾ ഇത് പേട്ട വരെ നീട്ടിയിരിക്കുകയാണ്. പേട്ട ഇന്ന് തൃപ്പൂണിത്തുറയിലേക്ക് വേണമെന്നുള്ളത് അവിടുത്തെ ജനങ്ങളുടെ വലിയ ആവശ്യമായിരിക്കുന്നതാണ്. തൃപ്പൂണിത്തുറയിൽ നിന്ന് ഇൻഫോ പാർക്കിലേക്ക് ഇത് നീട്ടുകയാണെങ്കിൽ ഈ ഇപ്പോൾ ചിലവാക്കാൻ പോകുന്ന കോടികളുടെ പകുതി കൊണ്ട് ഇത് സുഗമമായിട്ട് നടപ്പാക്കും. ഒരു പ്രശ്നമില്ലാത്ത കാര്യമാണ് ഇത്. ആലുവയിൽ നിന്ന് പേട്ട വരെയും 20 മിനിറ്റ് കൊണ്ട് ആണെങ്കിൽ അവിടെ നിന്ന് പിന്നെ 10 മിനിറ്റ് കൊണ്ട് തന്നെ ഈ പറഞ്ഞ സ്ഥലത്ത് എത്താനും പറ്റും. ഓക്കെ, ഈ മേഖലയിൽ ഏറ്റവും കൂടുതൽ ഗതാഗത തിരക്കുള്ള റോഡാണ് പ്രത്യേകിച്ചും കലൂർ കാക്കനാട്. നമുക്കറിയാം വലിയ ഗതാഗത കുരുക്കാണ് ഇവിടെ. ഇവിടെ ഇനിയൊരു വീതി കൂട്ടൽ, സ്ഥലമെടുത്ത വീതി കൂട്ടുന്നുള്ള എത്രത്തോളം പ്രായോഗികമാണ് എന്ന് വ്യക്തവുമല്ല. ആ സമയത്താണ് ഇതിലൂടെ മെട്രോ എന്നൊരാലോചന. സ്വാഭാവികമായിട്ടും ഈ ഗതാഗത കുരുക്കിനൊരു പരിഹാരം ഈ മെട്രോ തന്നെയല്ലേ? ഗതാഗത കുരുക്കിന് പരിഹാരം മെട്രോ ആണ്. മെട്രോയ്ക്ക് ഞങ്ങൾ ആരും എതിരല്ല. പക്ഷേ ഇതിൻ്റെ പ്രാഥമിക പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ MG റോഡിലൊക്കെ അലൈൻമെൻറ്റ് ചെയ്ത പോലെ റോഡിൻ്റെ മധ്യത്തിലൂടെ ഒരു അലൈൻമെൻറ്റ് ആണെന്നുണ്ടെങ്കിൽ അത് ഇച്ചിരൂടെ മെച്ചമായിരിക്കും. കാരണം ഈ ഹൈറൈസ് ബിൽഡിങ്ങുകളൊക്കെ പൊളിച്ച് നീക്കുക എന്ന് പറയുന്നത് ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് ഭാരിച്ചമായ ഒരു ധനച്ചെലവ് ഉണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. അതുകൊണ്ട് MG റോഡിൽ ചെയ്ത പോലെ തന്നെ റോഡിൻ്റെ മധ്യത്തിലൂടെ തന്നെ ഇതിൻ്റെ അലൈൻമെൻറ്റ് കൊണ്ടുപോയി അതിൻ്റെ പില്ലർ മധ്യഭാഗത്ത് സ്ഥാപിച്ചുകൊണ്ടെന്നാൽ ഇതിൻ്റെ പകുതി ബുദ്ധിമുട്ടുള്ള ഗവൺമെൻറ് ഒഴിവാക്കാൻ സാധിക്കും. അപ്പോൾ അത് ഞങ്ങൾക്ക് മുന്നോട്ട് വയ്ക്കാൻ സജഷൻ തന്നെ അതാണ്. എന്തുകൊണ്ടാണ് നിങ്ങളടക്കമുള്ള സംഘടനകൾ ഈ സമരരംഗത്ത് നിൽക്കുന്നത്? ഞങ്ങളെ സംബന്ധിച്ചിട്ട് മെട്രോ കാക്കനാട്ടേക്ക് നീട്ടുന്നുള്ളത് അതിന് സർക്കാരിനെ ഞങ്ങൾ അഭിനന്ദിക്കുകയാണ്. നല്ലൊരു പദ്ധതിയാണ്. എന്നിരുന്നാൽ ഞങ്ങളുടെ വെണ്ണലയെ സംബന്ധിച്ചിട്ടുള്ള 10,000 ജനങ്ങളുടെ ഒരു ആരാധനാ കേന്ദ്രമാണ് ഞങ്ങളുടെ ഗുരുദേവ ക്ഷേത്രം. ആ ഗുരുദേവ ക്ഷേത്രം മുഴുവനായി പൊളിച്ചു നിൽക്കുന്ന രീതിയിലാണ് ഇപ്പോൾ മെട്രോയിൻ്റെ അലൈൻമെൻറ്റ് വന്നിരിക്കുന്നത്. ആ ഭാഗത്ത് റോഡിന് നന്നായിട്ട് വീതി 16 മീറ്ററോളം വീതിയുണ്ട്. ആ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ ആ അലൈൻമെൻറ്റ് ഈ പില്ലറുകൾ റോഡിൻ്റെ നടുക്കുവശത്തേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ ഗുരുദേവ ക്ഷേത്രം നിലനിർത്താൻ സാധിക്കും. ഞങ്ങൾ അതാണ് ഞങ്ങളുടെ ആവശ്യം. മിക്കയിടങ്ങളിലും റോഡിന് നടുവോടെ തന്നെയാണ് അലൈൻമെൻറ്റ് പില്ലറുകൾ വരാനുള്ള ആ ഒരു ഡിസൈനാണ് മെട്രോ KMR ചെയ്തിരിക്കുന്നത്. പക്ഷേ എന്തുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു അലൈൻമെൻറ്റ് തിരിച്ച് പ്രത്യേകിച്ചും സൈഡിൽ കൂടെ പോകാനുള്ള ഒരു ആലോചന വന്നത്? ഞങ്ങൾ വികസനത്തിന് ഒരിക്കലും എതിരല്ല. സർക്കാർ കൊണ്ടുവരുന്ന നല്ല നല്ല കാര്യങ്ങൾക്ക് എന്നും ഞങ്ങൾ പ്രോത്സാഹനം ചെയ്തിട്ടുണ്ട്. അതായത് ഈ ശ്രീനാരായണ ഗുരു ടെമ്പിളിൽ നിന്ന് റോട്ടിലേക്കുള്ള മുഴുവനും വീതി കൂട്ടാനുള്ള സൗകര്യം ഞങ്ങൾ ചെയ്തു കൊടുത്താണ് ആദ്യമേ, എത്രയോ കാലത്തിന് മുമ്പ്. ഇന്ന് വരുന്നത് 10,000-10,000 ഭക്തന്മാർ വന്ന് ആരാധന നടത്തി പോകുന്ന ഗുരുദേവ ക്ഷേത്രത്തിലെ ഒരു ദോഷമാണ്. അതിനെ അലൈൻമെൻറ്റ് അങ്ങോട്ട് മാറ്റാൻ സൗകര്യങ്ങളുണ്ട്. ഒരു വ്യക്തിയെ രക്ഷിക്കാൻ വേണ്ടി ഒരു ടെമ്പിൾ തന്നെ നശിപ്പിക്കുന്ന ഈ രീതിയിൽ ഞങ്ങൾ എതിർക്കുകയാണ്.
ഓക്കെ, ഇദ്ദേഹം പറയുകയുണ്ടായി തൃപ്പൂണിത്തുറയിൽ നിന്നും കാക്കനാടേക്ക് വന്നാൽ പോരെ, എന്തുകൊണ്ടാണ് ഇത്രയും വലിയൊരു സ്ഥലമെടുപ്പ് അതിൻ്റെ ഒരു ഭാരിച്ച ചിലവ് ഏറ്റെടുക്കുന്നത്? പക്ഷേ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ ഇതൊരു പ്രധാനപ്പെട്ട പാതയാണ്, വലിയ തിരക്കുള്ള പാതയാണ്. സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ആവശ്യം, ആഗ്രഹിക്കുന്നത് ഇതിലൂടെ തന്നെ പോകട്ടെ എന്നായിരിക്കില്ലേ? മെട്രോ റെയിൽ കാക്കനാടേക്ക് വരുന്ന എല്ലാവർക്കും സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത് തന്നെ അലൈൻമെൻറ്റിൻ്റെ പറ്റിയുള്ള കംപ്ലയിൻ്റാണ്. പ്രത്യേകിച്ച് ഞങ്ങളുടെ ഈ ഭാഗത്ത്, അതായത് കോളനി സ്റ്റോപ്പ് ഭാഗത്ത് വരുമ്പോൾ, തെക്ക് വശത്തൂടെ പോകുന്ന മെട്രോ റെയിൽ നേരെ ഡൈവേർട്ട് ചെയ്ത് ഇടത്തേക്ക് വന്ന് ഇപ്പോൾ അക്വിസിഷൻ നടക്കുന്ന ഇടത്തുള്ള ഞങ്ങളുടെ മൂന്നാല് കെട്ടിടങ്ങളിൻ്റെ മാത്രമാണ് അക്വിസിഷൻ നടക്കുന്നത്. അത് ഏകദേശം ഞങ്ങളുടെയൊക്കെ ഒരു 11 മീറ്റർ കയറിയിട്ട് ഞങ്ങളുടെ ബിൽഡിങ്ങിലേക്ക് 4.5 മീറ്റർ പൊളിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ബിൽഡിങ്ങിൻ്റെ റിലയൻസ് ബിൽഡിങ്, അടുത്ത ബിൽഡിങ്, മൂന്നാല് ബിൽഡിങ് ഇവിടെ ഉണ്ട്. ഈ ബിൽഡിങ്ങിൻ്റെ ഈ സൈഡിൽ കൂടാണ്, ഈ ബസ് സ്റ്റോപ്പിൻ്റെ സൈഡിൽ കൂടാണ് മെട്രോയുടെ തൂണ് പോകുന്നത്. അത് അത് ഒരു 600 മീറ്റേഴ്സ് ഉള്ളിൽ ഇങ്ങനെ പോകുന്നത്. 600 മീറ്റേഴ്സ് കഴിഞ്ഞാൽ തിരിച്ചത് ആ പള്ളിയുടെ സെൻറ്ററോട് കൂടി തിരിച്ച് റോഡ് സെൻറ്ററിലേക്ക് വരികയാണ്. അപ്പോൾ ഇവിടെ ഈ പൊളി ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഉണ്ടാകുന്ന 2-3 പ്രശ്നങ്ങളാണ്. ഒന്ന്, ഞങ്ങളുടെ പെരിഫറൽ കോളംസ് പൊളിക്കേണ്ട വന്നു കഴിഞ്ഞാൽ ഈ ബിൽഡിംഗ് കംപ്ലീറ്റ് ഡിമോളിഷ് ചെയ്യേണ്ടി വരും. എന്തുകൊണ്ടാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്, ഞങ്ങൾ എറണാകുളം ആലുവ മുതൽ എറണാകുളം വരെ ഉള്ള എല്ലാ മെട്രോയുടെ തൂണുകളും ഞങ്ങളിപ്പോൾ സർവേ ചെയ്തു. എല്ലായിടത്തും തൂണുകൾ പോകുന്ന റോഡിൻ്റെ സെൻറ്ററിൽ കൂടാണ് ഡൈവേർഷൻ വരുന്നത്. 90 ഡിഗ്രീസിൻ്റെ പ്രശ്നം ഉള്ളിടത്ത് മാത്രമേ ഡൈവേർഷൻ ഉള്ളൂ, അല്ലാത്തത് ഒരു സ്ഥലത്തും മെട്രോ റോഡിൻ്റെ സൈഡിലേക്ക് വരുന്നില്ല. ഈ ഭാഗത്ത് എന്തുകൊണ്ട് വന്നു എന്ന് ഞങ്ങൾക്ക് എപ്പോഴും സംശയമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പറയുന്ന മെട്രോയ്ക്ക് ഞങ്ങളുടെ സമ്മതമാണ്, ഞങ്ങളുടെ സ്ഥലം പോകുന്ന ഞങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല. സെൻട്രി കൂടാണ്, ഈ ഭാഗത്തൊക്കെ റോഡിന് ഭയങ്കര വീതിയാണ്. ഇവിടെ മിനിമൽ അക്വിസിഷൻ, അതായത് 1000 കോടി കോമ്പൻസേഷൻ കൊടുക്കുന്നതിന് പകരം കൂടി വന്ന 2, 3, 4, 5 കോടി രൂപയ്ക്ക് ഇവിടുത്തെ അക്വിസിഷൻ നടക്കും. അതുകൊണ്ട് സർക്കാർ ഇതിനെ കാര്യമായി കണക്കെടുക്കും. എന്തുകൊണ്ടാണ് നിങ്ങൾ ഇതിൻ്റെ ഒരു ഡിസ്കഷൻ പോയിന്റിൽ ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമാരായിട്ട് സംസാരിച്ചിരുന്നത്? അവരെന്താ ഇക്കാര്യത്തിൽ അലൈൻമെന്റ് സംബന്ധിച്ച് പറഞ്ഞത്? കളക്ടറെ കാണുകയുണ്ടായി, പക്ഷേ എല്ലാവർക്കും പെറ്റീഷൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. MLA കാണുകയുണ്ടായി, ബെന്നി ബെഹനാനെ ഞങ്ങൾ സമീപിച്ചിരുന്നു. ബെന്നി ബെഹനാനടുത്തും നമ്മൾ പെറ്റീഷൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. അവർ കാര്യമായിട്ട് അതിനെക്കുറിച്ചൊന്നും പ്രതികരിച്ചില്ല, നോക്കാമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ടൊക്കെ KMR നമ്മൾ അപ്രോച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ ടെക്നിക്കൽ ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ട് എന്താണ് പറഞ്ഞത്, പക്ഷേ ഒരു ഫൈനൽ നമുക്കൊരു റിപ്ലൈയും തന്നിട്ടില്ല. പെറ്റീഷൻ അക്സെപ്റ്റ് ചെയ്തതല്ലാതെ, പക്ഷേ നമ്മളുടെ കൺസേൺ ആയിട്ടുള്ള കാര്യം പറഞ്ഞാൽ ഈ 11 മീറ്റർ ഇവിടെ നമ്മുടെ ലാൻഡിൽ തന്നെയാണ് ഇവരുടെ മെയിൻ പില്ലർ വരുന്നത്. അങ്ങനെ വരുമ്പോഴാണ് 4 മീറ്റർ നമ്മുടെ ബിൽഡിംഗ് കട്ടാകുന്നത്. കാര്യത്തിൽ നിങ്ങൾ സംഘടനക്കാരൊക്കെ ബന്ധപ്പെട്ട ആളുകളുമായി ചർച്ച നടത്തിയിരുന്നത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു അലൈൻമെൻറ്റ് വന്നത്, ഇത് മാറ്റാനുള്ള സാധ്യതയെക്കുറിച്ച് ആലോചിച്ചിരുന്നോ? അവരെന്താ പറഞ്ഞത്? ഞങ്ങൾ പലപ്പോഴും MLA മന്ത്രിയൊക്കെ പോയി കണ്ടിരുന്നു, പക്ഷേ അവരാരും ഒരു ശരിയായ ഒരു നമുക്കൊരു പറഞ്ഞു തന്നിട്ടില്ല, ഉറപ്പ് വന്നിട്ടില്ല. അത് ഇപ്പോഴും പറയണം, നമുക്ക് മാറ്റാൻ പറ്റാം. ഞങ്ങൾ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ പാലാരിവട്ടത്തു നിന്ന് കാക്കനാട്ട് വരുമ്പോഴത്തേക്കും പാലാരിയുടെ ബൈപ്പാസ് കഴിയുമ്പോൾ ഒരു S വളവായിരുന്നു. ഈ S വളവ് വരുമ്പോഴത്തേക്കും അവിടുത്തെ പള്ളി ക്ഷേത്രം, ആയിരക്കണക്കിന് ആൾ വന്ന് അവിടെ പ്രാർത്ഥന ചെയ്യുന്നതാണ് ഗുരുദേവ ക്ഷേത്രം. അതുപോലെ പള്ളികളും നമ്മുടെ ഒരു പ്രദേശത്തെ സംസ്കാരമാണ് ഒരു പള്ളി അമ്പലം എന്നൊക്കെ പറഞ്ഞാൽ. ഇതിനൊക്കെ മുറിവേൽപ്പിക്കുന്ന പരിപാടി എന്നാൽ ശരിയല്ല. അത് തന്നെയല്ല, വ്യാപാരികൾ, ഒരുപാട് വ്യാപാരികൾക്ക് നാശനഷ്ടം വരുന്നു. ഈ വ്യാപാരികൾ ഒഴിവാക്കിക്കൊണ്ടുള്ള പരിപാടി അത് നല്ലതല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. മാത്രമല്ല, പാലാരിവട്ടത്തു നിന്ന് ബൈപ്പാസ് വരുമ്പോൾ അല്പം വടക്കോട്ട് മാറി വന്നിട്ടുണ്ടെങ്കിൽ ആ ഫ്ലൈ ഓവറിൻ്റെ സെൻറ്ററിൽ കൂടി വരാം, സൈഡിൽ കൂടി വരുമ്പോൾ പില്ലറിന് പൊക്കം കുറയും. അത് നേരെ വരികയാണെങ്കിൽ ആ S വളവ് ഒഴിവാക്കാനും പറ്റും. അപ്പോൾ അവിടെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഫ്ലാറ്റുകളും അമ്പലവും പള്ളിയും എല്ലാം ഒഴിവാക്കാൻ പറ്റും. അങ്ങനെ വരുമ്പോൾ ശരിക്കും കുറേ അധികം വ്യാപാരികൾക്ക് മാറ്റം നാശനഷ്ടം വരാതെ രീതിയിൽ കൊണ്ടുവരാൻ പറ്റും. അതുപോലെ ഈ നമ്മുടെ റോഡിൻ്റെ സെൻറ്ററിൽ കൂടി തന്നെ പില്ലർ വരണം, ഇല്ലെങ്കിൽ ഇതിൻ്റെ പുറകിൽ കൂടിയുള്ള സ്ഥലം സർക്കാർ നോക്കണമെന്ന് എനിക്ക് പറയാനുള്ളത്. ഞാൻ മനസ്സിലാക്കുന്നത് റൈറ്റ്സ് പ്രോപ്പറായിട്ട് സ്റ്റഡി ചെയ്തിട്ടില്ല, ഒരു പ്രിലിമിനറി സ്റ്റഡി എന്നുള്ളതാണ്. അവർ ഇത് സ്റ്റഡി ചെയ്ത് ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളെ മാറ്റിക്കൊണ്ടുവരാൻ പൊതുതത്വം പാലിച്ചുകൊണ്ടിട്ടുള്ള സയൻറ്റിഫിക് ആയിട്ട് അലൈൻമെൻറ്റ് മാറ്റി സ്ഥാപിക്കണം. ഇപ്പോൾ അവിടെ ഉള്ള എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ, ആ കർവ് ശരിക്കും അത്രയും സ്ഥലം നേരെ പടിഞ്ഞാറോട്ട് മാറ്റാം. പടിഞ്ഞാറോട്ട് മാറ്റിയാൽ അമ്പലം അവിടെ നിന്നും മാറും. പക്ഷേ അവർ സംഭവിച്ചതെന്ന് വെച്ചാൽ, സയൻറ്റിഫിക്കായിട്ട് ചെയ്യാൻ വെച്ചാൽ ആദ്യമേ ഒരു പ്രിലിമിനറി അലൈൻമെൻറ്റ് ഉണ്ടാക്കി റെക്കനൈസൻസ് സർവേ എന്ന് പറയും. റെക്കനൈസൻസ് സർവേ ചെയ്തിട്ട് അതിൻ്റെ സൈഡിലുള്ള കെട്ടിടങ്ങളെയും പ്രത്യേകിച്ച് പിന്നെ പൊതുസ്ഥാപനങ്ങളെയും ആരാധനാലയം, ക്ഷേത്രം, പള്ളി അങ്ങനെയുള്ള സ്ഥാപനങ്ങളെയും മാർക്ക് ചെയ്യണം. മാർക്ക് ചെയ്തിട്ട് അത് 4-5 പല പല അലൈൻമെൻറ്റ് വരച്ചു നോക്കണം. ഈ അലൈൻമെൻറ്റ് വരച്ചിട്ട് ഓരോ അലൈൻമെൻറ്റിനും ആട്രിബ്യൂട്ട്സ് കൊടുത്തിട്ട് സോഷ്യൽ ഇമ്പാക്റ്റ് എത്രയാണ്, കോസ്റ്റ് എത്രയാണ്, എത്ര ലെങ്ത് എത്ര കൂടും, അലൈൻമെൻറ്റ് കംഫർട്ട് എങ്ങനെയാണ്, അതായത് പാസഞ്ചേഴ്സിൻ്റെ കംഫർട്ട് എങ്ങനെയാണ്, വണ്ടി ഓടിക്കാൻ കംഫർട്ട് എങ്ങനെയാണ്, ആക്സിഡൻറ്റിൻ്റെ പ്രോബിലിറ്റി എത്രയാണ്, ഇങ്ങനെ കുറേ ആട്രിബ്യൂട്ട്സ് കൊടുക്കും. ഈ റൈസ് എന്ന് പറഞ്ഞ സ്ഥാപനമുണ്ട്, പക്ഷേ ഞാനും ഈ റെയിൽവേ പോർട്ട് സെക്ടറിൽ നിന്ന് വരുന്ന ആളാണ്. അപ്പോഴേ ഞങ്ങളെല്ലാം ഫോറിൻ ട്രെയിനിങ്, അവിടെയാണെങ്കിൽ ഇതുപോലെ ആട്രിബ്യൂട്ട്സ് കൊടുത്തിട്ട് ഓരോന്നിനും മാർക്ക് കൊടുക്കും. ആ മാർക്ക് കൊടുത്തിട്ട് അതിൽ ഏറ്റവും കൂടുതൽ മാർക്ക് പ്രശ്നമുണ്ടാക്കുന്നത് ഈ ആരാധനാലയം പൊതു
അങ്ങനെ നോക്കുമ്പോൾ ഏത് ആൾട്ടർനേറ്റീവ് ആണോ ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടുന്നത്, അവിടെ കോസ്റ്റൊക്കെ നോക്കും. കോസ്റ്റ് അവിടെ ഇമ്പോർട്ടൻ്റ് അല്ല. അതായത് നമ്മൾ പറയുന്ന പൊതുസ്ഥാപനവും ആരാധനാലയം അങ്ങനെ വാല്യൂ ചെയ്യാൻ പറ്റില്ല. എത്രയോ ആൾ വരുന്നു, അവർക്ക് മനസ്സിലുണ്ടാകുന്ന അല്ലെങ്കിൽ ഉണ്ടാകുന്ന വിഷമം പൈസയായിട്ട് കൺവേർട്ട് ചെയ്യാൻ ഒക്കില്ല. അപ്പോൾ കമേഴ്ഷ്യൽ വാല്യൂവും ഈ സോഷ്യൽ വാല്യൂ ആയിട്ട് കമ്പയർ ചെയ്യണമെന്നുള്ള, അത് കൂടാതെ ഇത് നമ്മളുടെ എൻവയോൺമെൻറ്റ് ക്ലിയറൻസിന് പോകുമ്പോൾ ആദ്യം അവർ ചോദിക്കുന്ന ഇതാണ്, എന്താണ് എൻ്റെ സോഷ്യൽ ഇമ്പാക്റ്റ്, സോഷ്യൽ ഇമ്പാക്റ്റ് എങ്ങനെ നിങ്ങൾ തരണം ചെയ്തു, എത്ര ആളുകൾക്ക് വന്നു, അത് എങ്ങനെ റീഹാബിലിറ്റേറ്റ് ചെയ്തു, ഈ സോഷ്യൽ ഇമ്പാക്റ്റ് എങ്ങനെ റീഹാബിലിറ്റ് ചെയ്യാൻ പറ്റില്ല. നമുക്കറിയാം മെട്രോയുടെ സ്ഥലമെടുപ്പ് നേരത്തെ നടന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ സമാനമായിട്ട് പല പ്രക്ഷോഭങ്ങളുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം ഒരു മെച്ചപ്പെട്ട കോമ്പൻസേഷൻ വേണ്ടിയിട്ടുള്ള ഒരു ബാർഗെയിനിങ് ആയിട്ടാണ് പിന്നീട് മനസ്സിലായത്. സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ഈ പ്രതിഷേധത്തെയും ഈ ആവശ്യത്തെയും അവരങ്ങനെ തന്നെയാണ് കാണുന്നത്. കുറച്ചുകൂടി ഒരു മെച്ചപ്പെട്ട ഒരു കോമ്പൻസേഷൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമായിട്ട് ഇവിടുത്തെ വ്യാപാരികൾ നിൽക്കുന്നു എന്നുള്ളത്. കോമ്പൻസേഷൻ മാത്രമല്ല ഇവിടെ ആവശ്യം, ഈക്വലായിട്ട് ഒരു വികസനം വരുന്നതിന് ഞങ്ങളെതിരല്ല. സെൻട്രിൽ കൂടെ വരെ രണ്ട് സൈഡും ഈക്വലായിട്ട് എടുക്കുക, അക്യൂർ ചെയ്യുക. അപ്പോൾ ആയിരിക്കും എതിർപ്പില്ല രണ്ടുപേരും പോയി. ഇതിപ്പോൾ ഈ ഫ്ലാറ്റിനെ സംബന്ധിച്ചിടത്തോളം യാതൊരു ഫയലിംഗും ഇല്ലാതെ പണിതിരിക്കുന്ന ഫ്ലാറ്റാണ്. 249 ഫ്ലാറ്റ് ഉടമകളുണ്ട്. മേജർ പോർഷനും NRIs ആണ്. ഇവരൊരു ഇൻകം പ്രതീക്ഷിച്ചുകൊണ്ട് മാത്രം ഇത് ചെയ്തേക്കുന്നത്. ഇതൊരിക്കലും കട്ട് ചെയ്തിട്ട് ഇടയ്ക്ക് കുറച്ച് പോർഷനായിട്ട് നിർത്താൻ പറ്റില്ല, കംപ്ലീറ്റായിട്ട് അക്യൂറിനെ. അപ്പോൾ ഒരു റീസർവേ വീണ്ടും നടത്തുകയാണെങ്കിൽ ഈക്വലായിട്ട് ഞങ്ങൾ ഈ മെട്രോ റെയിൽ വരുന്നതിന് യാതൊരു വിധത്തിൽ എതിരുമല്ല. രണ്ട് സൈഡും ഈക്വലായിട്ട് അക്യൂർ ചെയ്യുക. സ്ഥലം എല്ലാവരും വിട്ടുകൊടുക്കാനും തയ്യാറാണ്. അപ്പോൾ ആരെയും ഇത് ബാധിക്കില്ല. പ്രത്യേകിച്ച് ഒരു വ്യക്തിയെ മാത്രം ഒരു സൈഡ് എടുത്തുകൊണ്ട് മറ്റുള്ളവരെ ബാധിക്കാതുമില്ല. ഈക്വലായിട്ട് എല്ലാവരും ബാധിക്കുകയും ചെയ്യും, വികസനം വരികയും ചെയ്യും. വടക്ക് ഭാഗത്ത് എടുക്കുന്ന പോലെ തന്നെ തെക്ക് ഭാഗത്തും എടുക്കേണ്ടതാണ്. നമ്മുടെ ഈ ഒരു അര കിലോമീറ്റർ ചുറ്റളവിൽ നമുക്കറിയാം ഇവിടെ പള്ളിയുണ്ട്, രണ്ട് പള്ളി ഇവിടെയുണ്ട്, ചെമ്പൂക്കിൽ പള്ളിയുണ്ട്. അപ്പോൾ ആ ഒരു പ്രൊപ്പോഷൻ ഇപ്പോൾ പൊളിക്കുന്നില്ല, ആരാധനാലയം പൊളിക്കുന്നില്ല എങ്കിൽ എല്ലാവരും പൊളിക്കരുത്, എല്ലാവരും സംരക്ഷിക്കപ്പെടണം. പൊളിക്കുവാണെങ്കിൽ ഇപ്പോൾ എല്ലാവരും എടുക്കണം. ഇപ്പോൾ അക്വിസിഷൻ ഇവിടെ വരുന്ന പോലെ തന്നെ അപ്പുറത്തും വരുവാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രൊപ്പോഷൻ കീപ്പ് ചെയ്യാൻ പറ്റും, റോഡിൻ്റെ മധ്യത്തിലൂടെ പോകാൻ പറ്റും. അപ്പോൾ എനിക്ക് ഞങ്ങൾക്ക് സംശയമുള്ളത്, പൊതുവെ ഇവിടെ ഉള്ള രാഷ്ട്രീയ നേതാക്കന്മാർ തന്നെ ഇത് നേരത്തെ അറിയാം, ശരിക്കും പറഞ്ഞാൽ ഇത് അലൈൻമെൻ്റ് ഉള്ളപ്പോൾ തന്നെ അവർക്ക് നേരത്തെ ഇൻഫർമേഷൻ ഉണ്ട്, അവർക്കത് മാറ്റി ചെയ്യാവുന്നതാണ്. പക്ഷേ ഒരു പ്രത്യേക സമുദായത്തെ മാത്രം സംരക്ഷിക്കുന്ന ഒരു നിലപാടിലേക്കാണ് പോയിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ കട ഇരിക്കണോടത്ത് റോഡിന് നല്ല വീതിയുള്ളതാണ്. പക്ഷേ തൊട്ടപ്പുറത്തെ ബിൽഡിംഗ് സംരക്ഷിക്കാൻ വേണ്ടിയാണ് എൻ്റെ കട ഫുള്ളായിട്ട് എടുത്തേക്കാണ്. അത് നിങ്ങൾക്ക് വന്ന് നോക്കാം. അതുപോലെ തന്നെ കുത്തക്കാർക്ക് വേണ്ടി എനിക്കങ്ങനെ സംശയമുണ്ട്, കുത്തക ബിൽഡിംഗ് ഉടമകളിമാർക്ക് വേണ്ടി പല സംരക്ഷണം ചെയ്തതായിട്ട് തോന്നുന്നുണ്ട്. ശരിക്കും ഒരുപാട് പേരുടെ തൊഴിലും തൊഴിൽ സ്ഥാപനങ്ങളും എല്ലാം പോകുന്ന ഒരു ഇതാണ്. അത് ഗവൺമെൻറ് അത് കൃത്യമായിട്ട് അവർക്ക് നഷ്ടപരിഹാരം, ആൾക്കാർക്ക് ജീവിക്കാനുള്ള ഒരു ചുറ്റുപാട് ഇതെല്ലാം കൊടുക്കേണ്ട അത്യാവശ്യമാണ്. നമുക്കിവിടെ കാണാൻ കഴിഞ്ഞിട്ടുള്ളത് ഏതാണ്ട് ഒരു പീക്ക് അവേഴ്സിൽ ഇവിടെ വാഹനം നിന്ന് തിരിയാൻ പറ്റാത്തൊരവസ്ഥയാണുള്ളത്. അത് കൃത്യമായി ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ച പോലെ ചില വിഭാഗങ്ങളുടെ മാത്രം, നമുക്കറിയാം ഇപ്പോൾ യൂസഫ് അലി ഇപ്പോൾ വലിയ വ്യാപാര സ്ഥാപനം യൂട്ടവർ ഇവിടെ വരുന്നുണ്ട്, അവിടെ വന്നിട്ടൊരു ട്രെയിനിങ്ങാണ് ഇങ്ങോട്ട് തിരിച്ചു കൊടുത്തിരിക്കുന്നത്. ആ സ്ഥാപനം മാത്രം പോകാത്ത സംരക്ഷിക്കുകയും സാധാരണക്കാരുടെ സ്ഥാപനങ്ങൾ പോകുന്ന രീതിയിലേക്കാണ്. അപ്പം മെട്രോ വരുന്നതിനോട് എതിരല്ല, പക്ഷേ അതിന് വേണ്ട പ്രാഥമിക കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇപ്പോൾ തന്നെ 5500 കോടി രൂപയുടെ പ്രൊജക്റ്റാണ് എറണാകുളം മെട്രോയിൽ ആദ്യം സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ 12,000 കോടി കഴിഞ്ഞു, എന്നിട്ടും തീർന്നിട്ടില്ല. ഇങ്ങനെ ദുരിതത്തിലാക്കുന്ന ഒരു സ്കീം പ്രൊജക്റ്റ് നാടിന് ഗുണകരമാവുന്ന തോന്നുന്നില്ല. ഇവിടുത്തെ കച്ചവടക്കാരെയും സാധാരണക്കാരെയും, പ്രത്യേകിച്ച് ഈ സാധാരണക്കാർ സഞ്ചരിക്കുന്ന ഈ സ്വകാര്യ വാഹനങ്ങൾക്കൊക്കെ യാത്രയ്ക്ക് വലിയ ബുദ്ധിമുട്ടാകും. ആ നിലയിൽ ഇത് നല്ല രീതിയിൽ കൈകാര്യം ചെയ്തില്ലെങ്കിൽ എറണാകുളത്തേക്ക് ദുരിതമായിരിക്കും. കാക്കനാട് സ്മാർട്ട് സിറ്റി, ഇൻഫോ പാർക്ക്, വ്യവസായ മേഖല പോലുള്ള സ്ഥാപനങ്ങളിലുള്ള ആൾക്കാരെ 12,000 കോടി രൂപ ചിലവഴിച്ച് സ്ഥാപിക്കുന്ന മെട്രോ റെയിലിനോട് പരിപൂർണമായും പിന്തുണയും അംഗീകാരവും നൽകുന്നവരാണ് ഞങ്ങൾ. ഞങ്ങൾ പലപ്പോഴും പല MLA ഉൾപ്പെടെ ഇതിൻ്റെ എല്ലാ അധികാരികളെയും സമീപിച്ചപ്പോഴൊക്കെ ഞങ്ങൾക്ക് കൃത്യമായ ഒരു വിവരവും അവരിൽ നിന്ന് ലഭിച്ചില്ല. അത് പറയുവാൻ കാരണം കഴിഞ്ഞ കൊല്ലം സെപ്റ്റംബർ മാസത്തിൽ ഉണ്ടായിരുന്ന അലോട്ട്മെൻറ്റിനും അലൈൻമെൻറ്റിനും ഘടകവിരുദ്ധമായിട്ടാണ് പിന്നീട് മെയ് മാസം 2015 മെയ് മാസത്തിൽ വന്ന അലൈൻമെൻറ്റ്. അവിടെ
ആരെയൊക്കെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ചു എന്നുള്ള ആരോപണമാണ് ഞങ്ങൾക്കുള്ളത്. ഞങ്ങൾ ഒരിക്കലും വികസനത്തിനെതിരല്ല. വെണ്ണല ശാഖയെ സംബന്ധിച്ചോളം, വെണ്ണലക്കാരെ സംബന്ധിച്ചോളം ഞങ്ങൾ റോഡുണ്ടാക്കിയപ്പോഴൊക്കെ സ്ഥലങ്ങൾ വിട്ടുകൊടുത്തിട്ടുള്ളവരാണ്. എന്തും പുരോഗമന പ്രസ്ഥാനങ്ങളുടെ കൂടെ നിന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതിലും ഞങ്ങൾ എതിരല്ല. പക്ഷേ ഞങ്ങളുടെ ഗുരുദേവ ക്ഷേത്രം പൊളിക്കേണ്ടതാണെങ്കിൽ പൊളിക്കണമെന്ന അഭിപ്രായം തന്നെയാണുള്ളത്. ഞങ്ങളുടെ ഷോപ്പിംഗ് കോംപ്ലക്സ് പൊളിക്കേണ്ടതാണെങ്കിൽ അതിന് തന്നെയാണ്. പക്ഷേ അപ്പുറത്ത് ചില വ്യക്തികളുടെ സ്വാർത്ഥ താല്പര്യ കെട്ടിടങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി സ്ഥലമുണ്ടായിരുന്നിട്ടും സ്ഥലമെടുക്കാതെ ഇവിടെ പലരും പറഞ്ഞതുപോലെ റോഡിൻ്റെ നടുക്ക് നിന്ന് ആരംഭിക്കേണ്ട പില്ലേഴ്സ് കുറേ കൂടി കിഴക്കോട്ട് നീക്കിക്കൊണ്ട് ഞങ്ങളുടെ വികാരങ്ങളെ മനസ്സിലാക്കാതെ അല്ലെങ്കിൽ ആ നാട്ടുകാരുടെ വികാരങ്ങളെ മനസ്സിലാക്കാതെ പ്രവർത്തിക്കുന്നതിനാണ് ഞങ്ങൾക്കുള്ള എതിർപ്പ്. ഇപ്പം ഇവിടെ സംസാരിച്ച ഓരോരുത്തരും സംസാരിക്കുമ്പോൾ തന്നെ ഒരു കുറേ അധികം കോടികൾ വരുന്ന രീതിയിലുള്ള ഓരോ കെട്ടിടത്തെ സംബന്ധിച്ചിടത്തോളം കോമ്പൻസേഷൻ നൽകേണ്ട അവസ്ഥയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞങ്ങളുടെ ഗുരുദേവ ക്ഷേത്രത്തിൻ്റെയും അതിനനുബന്ധമായിട്ടുള്ള കെട്ടിടങ്ങളുടെയും കാര്യമെടുത്താൽ തന്നെ വളരെയധികം കോടികൾ വരും. ഇനി ഇത് ആറായിരം കോടി രൂപ ഫസ്റ്റ് ഫേസിലുള്ള കോസ്റ്റ് നിശ്ചയിച്ചിരുന്നത് 12,000 കോടി രൂപ എത്തിയിട്ടും എങ്ങും എത്തിയിട്ടില്ല. ഇനിയും ഒരു ഇതിൻ്റെ 10 മടങ്ങായിട്ടുള്ള ഫണ്ട് ഇതിനകത്തേക്ക് വന്നാൽ മാത്രമേ ഈ പ്രോജക്റ്റിൻ്റെ എന്തെങ്കിലും ഗുണഫലങ്ങൾ ഇവിടെ നമുക്ക് അനുഭവിക്കാൻ കഴിയുള്ളൂ. ഒരു അക്വിസേഷൻ്റെ ഭാഗമായിട്ട് റോഡിൻ്റെ നടുക്കൂടി പോകുന്നതാണ് ലാഭകരമെന്ന ഒറ്റക്കാരൻ കൊണ്ട് മാത്രമാണ് മെട്രോ നമ്മൾ ഈ കേരളത്തിൽ പ്രത്യേകിച്ചും നമ്മൾ ഈ കൊച്ചിയിൽ അത് പ്രിഫർ ചെയ്തിരിക്കുന്നത്. പിന്നെ അത് ഈ കാക്കനാട് അതുപോലെ തന്നെ ഈ നമ്മൾ ഇൻഫോ പാർക്കിലുള്ള റോഡിലേക്ക് വന്നപ്പോൾ പല സ്ഥലങ്ങളിലും അത് റോഡിൻ്റെ നടുക്കൂടി അല്ലാണ്ട് സൈഡിൽ കൂടി പോകുന്നു. അതിന് ഒരു ആശങ്കയും ഒരു ആശയക്കുഴപ്പങ്ങളും ഈ ഇവിടെ ഇരിക്കുന്ന ആൾക്കാരിൽ പലർക്കും ഉണ്ട്. അപ്പോൾ അത് ദൂരീകരിക്കണം, ഒന്ന്. രണ്ടാമത് പരമാവധി ആരാധനാലയങ്ങൾ, അതിപ്പോൾ ഞങ്ങൾ ഗുരുദേവൻ്റെ ആയാലും കൊള്ളാം, അത് ഇപ്പോൾ ഇസ്ലാം മതത്തിൻ്റെ ആയാലും കൊള്ളാം, അത് ക്രൈസ്തവരായാലും കൊള്ളാം, ആരുടെയും പോകാത്ത രീതിയിൽ, ആരെയും കുറ്റപ്പെടുത്തി പറയുന്നതല്ല, ഇന്ന ആളുടെ എടുത്ത് ഞങ്ങൾ എടുക്കരുതെന്ന് പറയുന്ന സ്ഥലത്തല്ല, ഒരു ആരാധനാലയങ്ങൾ പോകാൻ പാടില്ല. ഈ അലൈൻമെൻറ്റ് ആദ്യം വന്നിരുന്നത് കുറച്ചും കൂടി നല്ലതെന്നാണ് മനസ്സിലാക്കിയിരുന്നത്. നമ്മളെ ബൈപ്പാസ് ആ ജംഗ്ഷൻ സിഗ്നലിൻ്റെ അവിടെ നിന്ന് ആ നടുക്കൂടി വരാതെ കട്ട് ചെയ്ത് ഈ ഗുരുദേവ ജംഗ്ഷൻ്റെ വളവ് ഒഴിവാക്കി പോകുന്ന നല്ലൊരു അലൈൻമെൻറ്റ് ആദ്യം വന്നതായിട്ട് മനസ്സിലാക്കുന്നു. കുറച്ചും കൂടി പ്രായോഗികം നല്ലതും അത് തന്നെ എൻ്റെ അഭിപ്രായം. നമ്മളിവിടെ കൂടിയിരിക്കുന്നവരെല്ലാവരും ഈ ഒരു പ്രൊജക്റ്റ് വരണം എന്നുള്ളതാണ്. 90% ആൾക്കാരുടും നമ്മൾ പ്രസൻറ്റ് ചെയ്തിരിക്കുന്ന ഈ പ്രൊജക്റ്റ് വരണം എന്നുള്ളതാണ്. നമ്മളിവിടെ കൂടിയിരിക്കുന്ന എല്ലാ മതസ്ഥരും രാഷ്ട്രീയ നേതാക്കാരും വരും എല്ലാവരും അവരുടെ കാര്യങ്ങൾ ഷെയർ ചെയ്തു. നമുക്ക് ആർക്കും ലൂസ് ചെയ്യാൻ പാടില്ല. ഇഫ് യു വാണ്ട് ടു ലൂസ് ഗെയിൻ സംതിങ് യു ഹാവ് ടു ലൂസ് സംതിങ്. അപ്പോൾ എൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്രൊജക്റ്റ് നമുക്ക് വേണം. നമ്മളുടെ ഇന്നത്തെ സമകാലിക ഇതിൽ ഇവിടെ കൂടെ ഒരു മെട്രോ വരണമെന്നുള്ളത് എല്ലാവരുടെയും ഒരു ആവശ്യമാണ്. അതിനെ മതവൽക്കരിക്കോ രാഷ്ട്രീയവരിക്കോ ചെയ്യാതിരുന്നതുകൊണ്ട് എല്ലാവരും കൂടി യോജിച്ച് യുണൈറ്റഡ് ആയിട്ട് നമുക്ക് ഈ പ്രൊജക്റ്റിലൂടെ കൂടെ വരണമെന്നുള്ളതിന് ഗവൺമെൻറ്റിനോട് നമുക്ക് അപേക്ഷിക്കാം. വികസനത്തിന് ആരും എതിരല്ല. ഈ ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവരും ആ മെട്രോ റെയിലിനെ അനുകൂലിച്ചുകൊണ്ടാണ് സംസാരിച്ചത്. പക്ഷേ പ്രശ്നം അലൈൻമെൻറ്റുമായി ബന്ധപ്പെട്ടതാണ്. ഇക്കാര്യത്തിൽ എല്ലാവരെയും വിശ്വാസത്തിലെടുത്തുകൊണ്ട് വീണ്ടും അലൈൻമെൻറ്റ് പുനർനിശ്ചയിക്കണമെന്നാണ് പൊതുവെ എല്ലാവരും ആവശ്യപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ഇവർ ബന്ധപ്പെട്ട അധികാരികൾ മുമ്പിൽ തുടങ്ങിക്കഴിഞ്ഞു. അക്കാര്യത്തിൽ പ്രശ്നപരിഹാരത്തിനുള്ള സാധ്യത ഉണ്ടാകട്ടെ എന്ന് ലൗഡ് സ്പീക്കർ ആശംസിക്കുന്നു. വികസനത്തിനായി ഈ നാട് നിൽക്കും എന്ന് ഇവർ ഉറപ്പു നൽകുകയും ചെയ്തു. ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി. നമസ്കാരം.